അതിൽനിന്നോരായിരം പൊന്തീപനാളങ്ങൾ ഉയരട്ടെ പുലരട്ടെ പുണ്യപൂരം. അടിമത്തക്കാലത്തിൻ അവശിഷ്ട ദുഃഖങ്ങൾ അകവും പുറവും പൊതിഞ്ഞിടുമ്പോൾ അടിമത്താബോധത്തിൻ ഭയവും ആശങ്കയും അടിയറ്റു വീഴാതെ ബാക്കി നിൽക്കേ. പരതന്ത്രഭാവത്തിൻ പരിണാമഭേദങ്ങൾ പലതും പുതു നാം പെടുത്തിടുമ്പോൾ കരയായിക വാവിട്ടു നിലവിട്ട് വീഴായിക കരളിൻ കരുത്തിയിലുറച്ചു നിൽക്ക. വരബലം കൊണ്ടു ജയിക്കാനരുതാത്ത പല പല കോട്ടകൾക്കുള്ളിൽ നിന്നും അധികാരദുർമ്മത തിമിരത്താലന്തമാം അസുരത ചെങ്കോൽ നടത്തിടുമ്പോൾ അരുതരുതീശ്വര ചിന്തനം തന്നാട്ടിൽ ഉയിർ വേണമെങ്കിലെന്നാജ്ഞാപിക്കേ. പ്രജകൾ തൻ തീവ്ര ഹൃദയാഭിലാഷങ്ങൾ പ്രഹ്ലാദരൂപം വരിച്ച പോലെ വയലേലതോറും വിയർപ്പിനാലൈശ്വര്യം വിളയിച്ച കൈവിരൽ തുമ്പുകൾ പോൽ ഒരു കൊച്ചു കൈത്തിരി കത്തിച്ചു വയ്ക്കുവിൻ പെരുകുമീരുട്ടിൻ ഗുഹാന്തരത്തിൽ. അതിൽ നിന്നൊരായിരം പൊന്തീപനാളങ്ങൾ ഉയരട്ടെ പുലരട്ടെ പുണ്യപൂരം. തടവറ ഭേദിച്ച് കയ്യാമം പൊട്ടിച്ച് തളിരിട്ട കൃഷ്ണാവതാരം പോലെ ശിവജിതൻ പോർവിളി കേട്ടു മഹാരാഷ്ട്ര മലവേടർ മുമ്പിട്ടു വന്ന പോലെ. പഴശിതൻ തീപ്പന്തമെതിരേറ്റു വാങ്ങിയ മലനാടിൻ മണ്ണിൻ്റെ മക്കൾ പോലെ ഒരു കൊച്ചു കൈത്തിരി കത്തിച്ചു വയ്ക്കുവിൻ പെരുകുമിരുട്ടിൻ ഗുഹാന്തരത്തിൽ. അതിൽ നിന്നൊരായിരം പൊന്തീപനാളങ്ങൾ ഉയരട്ടെ പുലരട്ടെ പുണ്യപൂരം. ഇങ്ങനെ ചേട്ടൻ നല്ലൊരു ഗണഗീതം വ്യക്തിഗതമായിട്ടും പാടും ഗണഗീതമായിട്ടും പാടും. ചേട്ടൻ്റെ മാസ്റ്റർ പീസാണ് ഒരു കച്ചു കൈത്തിരി. ഇന്ന് ഗണഗീതമായിട്ടാണ് പാടിയത്. ആ ഇന്ന് ഗണഗീതം.